ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു കിടിലൻ SUV ആണ്, ടൊയോട്ട ഫോർച്യൂണർ. അപ്പോൾ ഈ ഫോർച്യൂണറിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ലുക്ക് തന്നെ മാറ്റിയതാണ്. കാരണം ഇതിന് ലെക്സസിൻ്റെ കിറ്റ് കയറ്റി ഫ്രണ്ടിലും ബാക്കിലും ലെക്സസിൻ്റെ കിറ്റ് കയറ്റിയിട്ട് ലുക്ക് തന്നെ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഫോർച്യൂണർ വന്നിട്ടുള്ളത് 2018 മോഡൽ 4-wheel ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് കംപ്ലീറ്റ് ആയിട്ടും നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കിറ്റ് ആഡ് ചെയ്തിട്ട് വന്ന ഒരു ചേഞ്ചസ്, കാരണം നമുക്ക് ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്കിതൊരു ലെക്സസ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും വലിയൊരു ഗ്രില്ലാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഇനി ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബമ്പറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു സ്കേർട്ടിങ് പോലൊരു സെക്ഷൻ വന്നിട്ടുണ്ട്. അത് ഈ ഒരു കിറ്റിൻ്റെ കൂടെ വരുന്നത് തന്നെയാണ്. അപ്പോൾ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു ചേഞ്ചസ് ആണ് ഈ ഒരു ഫോർച്യൂണറിന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 1 by 1 ആയിട്ട് ഇതിൻ്റെ ഫിറ്റിങ്സ് എന്തൊക്കെയാണ് എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നിട്ടുള്ളത്, ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഫോർച്യൂണറിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഗ്രില്ലാണ്. കാരണം ഫ്രണ്ട് സൈഡിൽ ഓൾമോസ്റ്റ് പകുതിയിലധികവും ഈ ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. ഒരു ക്രോമിയം ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഈ ഗ്രില്ല് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ടൊയോട്ടയുടെ ഒരു ലോഗോയും കാണാൻ പറ്റും. ഇനി ഫോർച്യൂണറിൻ്റെ ഹെഡ്ലൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നിട്ടുള്ളത് ഒരു പ്രൊജക്ടർ ലാമ്പാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഹൈ ബീമും ലോ ബീമും വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ അതിന് തൊട്ടടുത്തായിട്ട് നമുക്കൊരു ഇൻഡിക്കേറ്ററും കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ഫോർച്യൂണർ നമുക്ക് DRL വന്നിട്ടുണ്ട്. അപ്പോൾ നോർമലി എല്ലാ വാഹനങ്ങൾക്കും DRL എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്യൂബായിട്ടാണ് വന്നിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഈ ഫോർച്യൂണറിന് നമുക്ക് വന്നിട്ടുള്ളത് 5 LED ആണ്. 5 സെപ്പറേറ്റ് LED ആണ് ഈ ഒരു ഫോർച്യൂണറിന് വന്നിട്ടുള്ളത്. അത് നമ്മൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആ ഒരു 5 ഡിഫറെൻറ്റ് LED ആയിട്ട് തന്നെ നമുക്കത് കാണാനും പറ്റും. അതുപോലെ നോർമലി നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ താഴെ ഭാഗത്ത് നമുക്കൊരു ഫോഗ് ലാമ്പാണ് വരാറ്. പക്ഷേ ഇത് നമ്മൾ ലെക്സസിൻ്റെ കിറ്റ് കയറ്റിയതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പൊസിഷനിൽ ഇവിടെ വന്നിട്ടുള്ളത് ഇൻഡിക്കേറ്റേഴ്സാണ്. പിന്നെ അതുപോലെ ബമ്പറിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമുക്കൊരു ക്രോമിയം ഫിനിഷിങ്ങും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫോർച്യൂണറിൽ നമുക്ക് ഒരുപാട് പൊസിഷനിൽ നമുക്ക് ഈ ഒരു ക്രോമിയം ഫിറ്റിങ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയെന്നുള്ളത് നമുക്ക് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യാം. മിററിൻ്റെ താഴെ ഭാഗത്തായിട്ട് എയർ ഡാമിൻ്റെ ഷേപ്പിൽ നമുക്കൊരു ക്രോമിയം ഫിനിഷിങ് വന്നിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ 2 സൈഡിലും അവൈലബിൾ ആണ്. അതുപോലെ വിൻഡോയുടെ താഴെ ഭാഗത്തായിട്ട് നമുക്കൊരു സൈഡ് ബീഡിങ് കാണാൻ പറ്റും. അതും ഒരു ക്രോമിയം ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഈ ഒരു ഫോർച്യൂണറിൽ നമുക്ക് ഡോർ വൈസറും അവൈലബിൾ ആണ്. ഇനി താഴെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡോറിൻ്റെ സൈഡിലായിട്ടൊരു ബീഡിങ് കാണാൻ പറ്റും. അതൊരു ബ്ലാക്ക് ആൻഡ് ക്രോമിയം ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഫോർച്യൂണറിൽ നമുക്ക് ഫുഡ് സ്റ്റെപ്പും അവൈലബിൾ ആണ്. കാരണം അത്രയും ഹൈറ്റുള്ളൊരു SUV ആണ് ഈ ഫോർച്യൂണർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് കയറാനും പിന്നെ അതുപോലെ ഈ ഒരു വാഹനത്തിൽ നിന്ന് ഇറങ്ങാനൊക്കെ നമുക്ക് ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് ശരിക്കും അത്രയും യൂസ്ഫുള്ളാണ്. പിന്നെ ഈ ഫോർച്യൂണറിലെ ഡോർ ഹാൻഡിൽസൊക്കെ ഒരു ക്രോമിയം ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഫോർച്യൂണറിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടൈൽ ലാമ്പ് സൈഡിലേക്കും പിന്നെ അതേപോലെ ബൂട്ട് ഡോറിലേക്കും കവർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുകൾ വശത്തായിട്ട് നമുക്കൊരു ക്രോമിയം ഫിനിഷിങ്ങും കാണാൻ പറ്റും. ഇനി ബാക്ക് ഗ്ലാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഡീഫോഗറും വൈപ്പറും കാണാൻ പറ്റും. പിന്നെ എല്ലാ ഫോർച്യൂണറിലും നമുക്ക് സ്പോയിലറും അവൈലബിൾ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമുക്ക് സൈഡ് വിൻഡോയുടെ താഴെ ഭാഗത്തായിട്ട് നമുക്കൊരു സൈഡ് ബീഡിങ് വന്നിട്ടുണ്ടെന്നുള്ളത്. ആ ഒരു സൈഡ് ബീഡിങ്ങിൻ്റെ ബാക്കി തന്നെയാണ് നമുക്ക് ഈ ഒരു ബാക്ക് ഗ്ലാസിൻ്റെ താഴെ ഭാഗത്തും വന്നിട്ടുള്ളത്. പിന്നെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ടൊയോട്ടയുടെ ഒരു ലോഗോ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊരു ക്രോമിയം ഫിനിഷിങ്ങും കാണാൻ പറ്റും. അതിൽ ഫോർച്യൂണേഴ്സ് എന്നുള്ള ലെറ്റേഴ്സും വന്നിട്ടുണ്ട്. പിന്നെ താഴെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റിഫ്ലക്ടറിൻ്റെ ഭാഗത്ത് നമ്മൾ LED ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബമ്പറിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമ്മളൊരു എക്സ്ട്രാ ഒരു സ്കേർട്ടിങ് പോലെ വന്നിട്ടുണ്ട്. അത് ശരിക്കും ഈ ഒരു കിറ്റിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ ഒരു ഫോർച്യൂണറിൻ്റെ എക്സ്റ്റേണൽ വൈസ് ആയിട്ടുള്ള ഫിറ്റിങ്സ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫോർച്യൂണറിൻ്റെ ഇൻറ്റീരിയറിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. ഇനി ഫോർച്യൂണറിൻ്റെ സ്റ്റിയറിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 2 സൈഡിലും നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറോട് കൂടിയ ലെതർ മെറ്റീരിയൽസ് കാണാൻ പറ്റും. പിന്നെ ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ മുകൾ വശത്തായിട്ട് നമുക്കൊരു വുഡൻ ഫിനിഷിങ്ങും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിയറിങ് വളരെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ഇനി ഇതിൻ്റെ കൺട്രോൾസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കൺട്രോൾസ് വന്നിട്ടുണ്ട്. അത് മെയിനായിട്ടും മ്യൂസിക് സിസ്റ്റം കൺട്രോൾസും പിന്നെ അതുപോലെ നമുക്ക് ഈ ട്രിപ്പ് അതുപോലെ ചില മോഡ്സ് ചേഞ്ച് ചെയ്യാനുള്ള അങ്ങനത്തെ ഒരു ഓപ്ഷൻസുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി മീറ്റർ കൺസോളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻജിൻ ഓൺ ചെയ്യുന്ന ടൈമിൽ ഒരു ഫോർച്യൂണറിൻ്റെ ലോഗോ കാണാൻ പറ്റും. അതിന് ശേഷമാണ് ഈ ഒരു മീറ്റർ കൺസോൾ ഓൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഡിജിറ്റൽ മീറ്ററും പിന്നെ അതുപോലെ 2 അനലോഗ് മീറ്ററുമാണ് ഈ ഒരു മീറ്റർ കൺസോളിൽ വന്നിട്ടുള്ളത്. ഇനി അതുപോലെ നമുക്ക് ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്താലുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഡിജിറ്റൽ മീറ്ററിൽ കാണാൻ പറ്റും.
ഇനി ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മ്യൂസിക് സിസ്റ്റം കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫോർച്യൂണറിൽ വന്നിട്ടുള്ള മ്യൂസിക് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ടച്ച് സ്ക്രീൻ ആയിട്ടുള്ള മ്യൂസിക് സിസ്റ്റമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എൻജിൻ ഓൺ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു മ്യൂസിക് സിസ്റ്റത്തിൽ ടൊയോട്ടയുടെ ലോഗോ കാണാൻ പറ്റും. ആ ഒരു ലോഗോയോട് കൂടിയിട്ടാണ് ഈ ഒരു മ്യൂസിക് സിസ്റ്റം ഓണായി വരുന്നത്. അതുപോലെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് നമുക്ക് AC കൺട്രോൾസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫോർച്യൂണറിൽ വന്നിട്ടുള്ള AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് 2 ബട്ടൺസ് കാണാൻ പറ്റും, റിയർ ആൻഡ് ഓട്ടോ. അപ്പോൾ റിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറകുവശത്തെ AC ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് പുറകുവശത്ത് തന്നെയാണ്. കാരണം എത്രത്തോളം ഫാൻ സ്പീഡ് കൺട്രോൾ ചെയ്യണം, പിന്നെ അതേപോലെ ക്ലൈമറ്റ് എത്ര കൺട്രോൾ ചെയ്യണം എന്നുള്ളതൊക്കെ പുറകുവശത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ക്ലൈമറ്റ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഓട്ടോ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്ലൈമറ്റിന് ആനുപാതികമായിട്ടുള്ള ഒരു ഫാൻ സ്പീഡായിരിക്കും അതിൽ വരിക. പിന്നെ അതുപോലെ നമുക്ക് ആ ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗം എത്രത്തോളം കൂളായി അതിനനുസരിച്ച് ആ ഒരു ഫാനിൻ്റെ സ്പീഡ് ഡൗൺ ചെയ്യും. ഇനി ഫോർച്യൂണറിൻ്റെ ഗിയർ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ അടുത്തായിട്ട് നമുക്ക് കുറച്ച് കൺട്രോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് എക്കോ മോഡ് അതുപോലെ പവർ മോഡ് എന്നുള്ള 2 ഡ്രൈവിംഗ് മോഡ്സ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഓഫും അതേപോലെ ഓട്ടോ ഓഫും എന്നുള്ള 2 ബട്ടൺസും അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ ഒരു ഫോർച്യൂണർ ഓട്ടോമാറ്റിക് ആണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഡിഫറെൻറ്റ് ഓപ്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് അതുപോലെ സ്പോർട്സ് എന്നുള്ള ഡിഫറെൻറ്റ് ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു നമുക്ക് ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നമുക്ക് മാനുവലായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗിയർ നമ്മൾ സ്പോർട്സ് മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പ്ലസ് മൈനസ് എന്നുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇത് ആ ഒരു ഓപ്ഷനിൽ നിന്ന് നമുക്ക് അപ്പും ഡൗണും ചെയ്തിട്ട് നമുക്ക് മാനുവലായിട്ട് തന്നെ ഈ ഒരു വാഹനം ഓടിക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു ഫോർച്യൂണർ വന്നിട്ടുള്ളത് 4 വീൽ ഡ്രൈവ് ആണ്. അപ്പോൾ ആ ഒരു 4 വീൽ ഡ്രൈവിൻ്റെ കൺട്രോൾസാണ് ഈ ഒരു ക്ലൈമറ്റ് കൺട്രോളിൻ്റെ താഴെയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും DAC എന്നുള്ളത്. ശരിക്കും DAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ ഹിൽ അസിസ്റ്റ് കൺട്രോളാണ്. അത് ശരിക്കും നമുക്ക് ഓഫ് റോഡ് ചെയ്യുന്ന ടൈമിലാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു റഫായിട്ടുള്ള ടെറൈനിൽ കൂടിയൊക്കെയാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് എനേബിൾ ചെയ്തിടാം. നോർമലി നമ്മൾ റോഡിൽ കൂടിയാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ആ ടൈമിൽ നമുക്കിത് ഓഫ് ചെയ്തിട്ടായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതിൻ്റെ 4 വീൽ ഡ്രൈവ് കൺട്രോൾസാണ് നമുക്ക് റൈറ്റ് സൈഡിൽ വന്നിട്ടുള്ള ആ ഒരു ബട്ടണ്. അതിൽ നമുക്ക് H2, H4, L4 എന്നുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റും. H2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഡ്രൈവിന്, അതായത് റോഡിൽ കൂടെയുള്ള ഒരു ഡ്രൈവിനാണ് നമ്മൾ H2 യൂസ് ചെയ്യുന്നത്. H4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു ഓഫ് റോഡിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് H4 ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യാം. ഇനി അല്ല ഒരു റഫായിട്ടുള്ള ടെറൈനിൽ കൂടിയാണ് പോകുന്നത് വെച്ചെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് L4 ഇടാണ്. ലോ 4 ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ മൂവ് ആയി പോകും. ഇനി ഡ്രൈവർ സൈഡിലെ ഡോറിൻ്റെ ഈ ഒരു കോർണർ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പീക്കർ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫോർച്യൂണറിലെ മ്യൂസിക് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു മ്യൂസിക് സിസ്റ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഡ്രൈവർ സൈഡ് ഡോറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 4 വിൻഡോയും പവർ വിൻഡോ വിത്ത് ഓട്ടോമാറ്റിക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ വിൻഡോ ലോക്ക്, ഡോർ ലോക്ക് ഓപ്ഷൻസ്, പിന്നെ അതേപോലെ മിറർ ഫോൾഡ് ചെയ്യാനുള്ള ഒരു ബട്ടൺ നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് ജസ്റ്റ് ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിറർ അൺഫോൾഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ ഒരു ഫോർച്യൂണറിൻ്റെ ഡാഷ്ബോർഡ് സൈഡിൽ വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ഫോർച്യൂണറിൻ്റെ റൂഫ് ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു LED ലൈറ്റ്സ് വന്നിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. ഇത് നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യുന്ന ടൈമിലൊക്കെ എനേബിൾ ചെയ്ത് വെക്കാനും പറ്റും. ഇനി ഫോർച്യൂണറിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കളർ കോമ്പിനേഷൻ ശരിക്കും നല്ലൊരു ഭംഗി തന്നെയാണ് ഈ ഒരു ഫോർച്യൂണറിന് നൽകുന്നത്. പിന്നെ അതേപോലെ ലെതർ സീറ്റ്സും ഡാഷ്ബോർഡിലും ലെതർ മെറ്റീരിയൽസാണ് ഈ ഒരു ഫോർച്യൂണറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും വന്നിട്ടുള്ളത് 8 സീറ്റാണ്. അപ്പോൾ നമുക്കിവിടെ ആ ഒരു 3 സീറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അതേപോലെ അത്യാവശ്യം നല്ല ഫുഡ് സ്പേസുമാണ് ഈ ഒരു ഫോർച്യൂണറിൽ വന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ AC കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഇനി ഇൻ കേസിൽ നമ്മളിപ്പോൾ ഒരു 2 ആളാണ് ഈ ഒരു ഫോർച്യൂണറിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷൻ ഹാൻഡ് റെസ്റ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ പുറകത്തെ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് 3 ആൾക്ക് ഇരിക്കാനുള്ളൊരു സിറ്റിംഗ് സ്പേസ് തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ ഒരു ഫോർച്യൂണറിൻ്റെ ഇൻറ്റീരിയറിൽ വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ഫോർച്യൂണറിൻ്റെ വീൽ ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17 ഇഞ്ച് അലോയ് വീലാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും നമുക്ക് ഡിസ്ക് ബ്രേക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോർച്യൂണറിലെ 4 ടയറും നമ്മൾ ചേഞ്ച് ചെയ്ത് പുതിയ ടയർ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് 100% ടയറും നമുക്ക് ഈ ഒരു ഫോർച്യൂണറിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഗൈസ് ഇതാണ് ഈ ഒരു ഫോർച്യൂണറിൻ്റെ കീ വന്നിട്ടുള്ളത്. ഈ കീയിൽ വന്നിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോക്ക്, അൺലോക്ക്, അതുപോലെ ബൂട്ടിൻ്റെ ഒരു ഓപ്ഷനും കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ രണ്ട് രീതിയിൽ നമുക്ക് ബൂട്ട് ആക്സസ് ചെയ്യാം. ഒന്ന് ഓട്ടോമാറ്റിക്കായിട്ടും ഒന്ന് മാനുവലായിട്ടും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയാണ് ബൂട്ട് ആക്സസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബട്ടൺ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബൂട്ട് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് തന്നെയാണ് ഈ ഒരു ഫോർച്യൂണറിൽ വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ബട്ടൺ ഒന്നും കൂടെ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഈ ബൂട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവും. ഇനി നമ്മൾ മാനുവലായിട്ട് ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലോഗോയുടെ താഴെ ഭാഗത്തായിട്ട് നമുക്കൊരു ബട്ടൺ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആയിട്ട് വരും. പിന്നെ അതുപോലെ ഈ ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ക്ലോസ് ആവുകയും ചെയ്യും. ഇനി ഫോർച്യൂണറിൻ്റെ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രൈവർ സൈഡ് സീറ്റ് വന്നിട്ടുള്ളത് പവർ സീറ്റാണ്. അതായത് ഈ ഒരു സീറ്റിൻ്റെ കൺട്രോൾസൊക്കെ നമ്മൾ ഈ ഒരു ബട്ടൺ വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഹൈറ്റും ഡിസ്റ്റൻസും ഒക്കെ. അപ്പോൾ അതെങ്ങനെ കൺട്രോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ഹൈറ്റ് കൂട്ടാനും നമുക്ക് ഈ ഒരു ബട്ടൺ തന്നെ യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഫ്രണ്ടിലേക്കും അതുപോലെ ബാക്കിലേക്കും ആ ഒരു ഡിസ്റ്റൻസ് ചേഞ്ച് ചെയ്യാനും ഈ ഒരു ബട്ടൺ യൂസ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ ബട്ടൺ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ നമ്മൾ ആ ഒരു ബാക്ക് സപ്പോർട്ടിൻ്റെ ഡിസ്റ്റൻസ് അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബട്ടൺ യൂസ് ചെയ്യുന്നത്. ഇനി ഫോർച്യൂണറിൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത റോഡ് പ്രസൻസാണ് ഈ ഒരു വാഹനം നൽകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഹൈവേയിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ ഫുള്ളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം കൺട്രോൾ ആയിരിക്കും ഈ ഒരു വാഹനം. പിന്നെ ടൊയോട്ടയുടെ എൻജിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം ഓടുന്നുവോ അത്രത്തോളം സ്മൂത്തായിട്ടാണ് ഈ ഒരു എൻജിൻ മാറുന്നത്. അപ്പോൾ നമ്മളിന്ന് റിവ്യൂ ചെയ്തത് ഈ ഒരു ഫോർച്യൂണറിൽ വന്നിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്, അതായത് 4 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് വേരിയൻസും അവൈലബിൾ ആണ്. 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ഒക്കെ നമുക്ക് ഇതിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോർച്യൂണറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. ഇത് 2018 മോഡൽ 4 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ആകെ ഡ്രൈവ് ചെയ്തിട്ടുള്ളത് 56,000 കിലോമീറ്റർ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഫുള്ളി ലോഡഡ് ലെക്സസ് കിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിന് നമുക്ക് ഫാൻസി നമ്പറാണ് വരുന്നത്. 4 പുതിയ ടയർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു വാഹനത്തിന്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു വാഹനം മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.